പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ പറന്നിറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാളാണല്ലോ ഇന്ന്. ഓ കർത്താവേ, അന്ന് സ്വർഗം തുറന്നതുപോലെ ഇപ്പോൾ സ്വർഗം തുറക്കണമേ. ഓ കർത്താവേ, ഞങ്ങളുടെ ഈ ജ്ഞാനസ്നാനത്തെ ഞങ്ങൾ അനുസ്മരിക്കുന്നു. ഓ കർത്താവേ, ജീവിതത്തിൽ അന്ന് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം അന്ന് തന്ന ജ്ഞാനസ്നാനമായിരുന്നല്ലോ, നിന്റെ കുഞ്ഞായി മാറാനുള്ള അഭിഷേകമായിരുന്നല്ലോ. ഈ നിമിഷങ്ങളിൽ ആ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, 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 ലോകസുഖമേകും പരിശുദ്ധാത്മാവേ, എല്ലാ പാപത്തിൽ നിന്നും, എല്ലാ ബലഹീനതകളിൽ നിന്നും, എല്ലാ വീഴ്ചകളിൽ നിന്നും പാവനാത്മാവേ, പരിശുദ്ധാത്മാവേ, സുഖമേകും പരിശുദ്ധാത്മാവേ, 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 പാപത്തോട് പ്രാർത്ഥിച്ച മകളെ പരിശുദ്ധാത്മാവ് വന്ന് നിറയാനായിട്ട് ജ്ഞാനസ്നാനത്തിന്റെ അനുഭവമാവട്ടെ. തിരുമലി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വന്ന് നിറയട്ടെ. ആത്മാവ് നിറയാൻ, അഭിഷേകം നിറയാൻ, ശക്തി നിറയാൻ, ചൈതന്യം നിറയാൻ, പുതുജീവൻ നിറയാൻ, പുത്തൻ അഭിഷേകം നിറയാൻ. ശബരാന പരിശുദ്ധാത്മാവേ, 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 നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അഭിഷേകത്തെ ഉജ്ജ്വലിപ്പിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ശബരാന പരിശുദ്ധാത്മാവേ, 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 പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. മകളെ, ക്രിസ്മസ് കാലത്തെ അവസാനത്തെ ഞായറാഴ്ചയാണിത്. ഇന്ന് ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുന്നു. നാളെ മുതൽ ആണ്ടുവട്ടത്തിലെ ദിവസങ്ങൾ ആരംഭിക്കുകയാണ്. ദൈവം തരുന്ന വലിയൊരു അഭിഷേകം, അടുത്തൊരു വർഷക്കാലം മുഴുവൻ ജീവിക്കാനുള്ള കരുത്താണ് ഈ ദിവസങ്ങളിലെ തിരുനാളുകളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നത്. ക്രിസ്മസിൽ ആരംഭിച്ച ദൈവിക ജീവൻ എപ്പിഫനിയിൽ, പ്രത്യക്ഷീകരണ തിരുനാളില് നമ്മൾ അനുഭവിച്ച ദൈവത്തിന്റെ വലിയ പ്രകാശം ഇതാ ജ്ഞാനസ്നാനത്തില് ദൈവിക ജീവനായിട്ട് നമ്മളിൽ തീരുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം ജ്ഞാനസ്നാനം നൽകിയതിനെ ഓർത്ത്. ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിൽ ദൈവം നൽകിയ ഏറ്റവും വലിയ സമ്മാനം ജ്ഞാനസ്നാനമായിരുന്നു എന്ന് നീ എന്തെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ജ്ഞാനസ്നാനം സ്വീകരിച്ചതിനെ പറ്റി ദൈവത്തിന് എന്തെങ്കിലും നന്ദി പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്നെങ്കിലും നീ നന്ദി പറയണം. ജ്ഞാനസ്നാനം എന്ന കൂദാശിയാണ് നിന്നിലേക്ക് ഇപ്പോൾ പരിശുദ്ധാത്മാവ് ഒഴുകാനുള്ള കാരണം. ഈ തിരുമലിയിൽ നീ പങ്കെടുക്കാനുള്ള കാരണം, ദൈവത്തെ അപ്പ എന്ന് നീ വിളിക്കാനുള്ള കാരണം ഈ ജ്ഞാനസ്നാനം തന്നെയാണ്. ദൈവത്തിന് നന്ദി പറയാം മക്കളെ. ഇത്രയും ഭാഗ്യപ്പെട്ടൊരു മക്കൾ, ഇത്രയും ഭാഗ്യപ്പെട്ടൊരു ജനത. തിരുവചനം പറയുന്നുണ്ടല്ലോ, ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിന്റെ വിശുദ്ധ ജനം, സ്വന്തമാക്കപ്പെട്ട ജനം, രാജകീയ പുരോഹിത ഗണം. ഇതാ കർത്താവ് വലിയ കൃപകൾ നൽകുക. ഈ തിരുവലിയില് നിന്നെ തന്നെ ഒന്ന് സമർപ്പിച്ച് പൈതല്, നിന്നെ തന്നെ ഒന്ന് സമർപ്പിച്ച്, നിന്റെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ച്, ജ്ഞാനസ്നാനത്തില് നിന്നെ ധരിപ്പിച്ച വെള്ളവസ്ത്രത്തെ നീ ഒന്ന് ഓർത്ത് നോക്കാമോ? അന്ന് നിന്റെ കുഞ്ഞിക്കൈയിൽ പിടിപ്പിച്ച ആ കത്തിച്ച തിരിയെ നീ ഒന്ന് നോക്കാമോ? അന്ന് നിന്റെ നെറ്റിത്തടത്തിലും നിന്റെ നെഞ്ചിലുമൊക്കെ പുരട്ടിത്തന്ന ക്രിസ്തു എന്ന അഭിഷേകത്തെ നിനക്ക് ഓർക്കാൻ പറ്റുന്നുവോ? ഇതാ ഒരു പുതുശക്തി, ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ കൃപ ഈ തിരുവലിയിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിനക്ക് ഒരിക്കൽ കൂടി നൽകുന്നു. സഹോദരരെ, ദിവ്യ രഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാ. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാ വിചാരത്താലും പ്രവൃത്തിയാലും അപേക്ഷയാലും ഞാൻ വളരെയേറെ
സഹോദരോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. Thank you.
സർവശക്തനും നിത്യനുമായ ദൈവമേ, യോർദനാൻ നദിയിൽ ക്രിസ്തു ജ്ഞാനസ്നാനം സ്വീകരിച്ച ശേഷം പരിശുദ്ധാത്മാവ് അവിടുത്തെ മേൽ ഇറങ്ങി വന്നപ്പോൾ അങ്ങേ പ്രിയപുത്രനായി അവിടുത്തെ ആഘോഷം അങ്ങ് പ്രഖ്യാപിച്ചുവല്ലോ. ജലത്താലും പരിശുദ്ധാത്മാവനാലും പുതുജന്മം പ്രാപിച്ച അങ്ങേ ദത്തപുത്ര അങ്ങേ പ്രീതിയിൽ എന്നെന്നും നിലനിൽക്കുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം, ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി, അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും. അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല, തെരുവീഥിയിൽ ആ സ്വരം കേൾക്കുകയുമില്ല, ചതഞ്ഞ ഞാങ്ങണ അവൻ മുറിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയുമില്ല. അവൻ വിശ്വസ്തയോടെ നീതി പുലർത്തും, ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ അവൻ പരാജയപ്പെടുകയോ അധീരനാവുകയോ ഇല്ല. തീരദേശങ്ങളും അവൻ്റെ നിയമത്തിനായി കാത്തിരിക്കുന്നു. ഞാനാണ് കർത്താവ്, ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു, ഞാൻ നിന്നെ കൈക്ക് പിടിച്ചു നടത്തി സംരക്ഷിച്ചു. അന്തർക്ക് കാഴ്ച നൽകുന്നതിനും തടവുകാരെ കാരാഗ്രഹത്തിൽ നിന്നും അന്ധകാരത്തിലിരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ നിന്നെ ജനത്തിന് ഉടമ്പടിയും ജനതകൾക്ക് പ്രകാശവുമായി നൽകിയിരിക്കുന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. കർത്താവ് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. കർത്താവ് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ, മഹത്വവും ശക്തിയും അവിടുത്തേതെന്ന് പ്രഘോഷിക്കുവിൻ. കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമം സ്തുതിക്കുവിൻ. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. കർത്താവ് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ സ്വരം ജലരാശിക്ക് മീതെ മുഴങ്ങുന്നു, ജനസഞ്ചയങ്ങൾക്ക് മീതെ മഹത്വത്തിൻ്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു. കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്, അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ്. കർത്താവ് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ സ്വരം ദേവദാരുക്കളെ തകർക്കുന്നു, കർത്താവ് ലെബനോനിലെ ദേവദാരുക്കളെ ഒടിച്ചു തകർക്കുന്നു. കർത്താവ് ജലസഞ്ചയത്തിന് മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു, അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു. കർത്താവ് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന്. അക്കാലത്ത് പത്രോസ് പ്രഭാഷണം ആരംഭിച്ചു. സത്യമായും ദൈവത്തിന് പക്ഷപാതമില്ലെന്നും അവിടുത്തെ ഭയപ്പെടുകയും
നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരും ഏത് ജനതയിൽപ്പെട്ടവനായാലും അവിടത്തേക്ക് സ്വീകാര്യനാണെന്നും ഞാൻ സത്യമായി അറിയുന്നു. സമാധാനത്തിൻ്റെ സദ്വാർത്ത സകലത്തിൻ്റെയും കർത്താവായ യേശു ക്രിസ്തുവിലൂടെ വിളംബരം ചെയ്തുകൊണ്ട് തൻ്റെ വചനം അവിടുന്ന് ഇസ്രായേൽ മക്കൾക്ക് നൽകി. യോഹന്നാൻ പ്രസംഗിച്ച സ്നാനത്തിന് ശേഷം ഗലീലയിൽ ആരംഭിച്ച് യൂദാ മുഴുവനിലും സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ. നസ്രനായ യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തുവെന്നും അവൻ എപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ടും പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്നും നിങ്ങൾക്കറിയാം. ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. ഒരു സ്വരം പുറപ്പെട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. അങ്ങേ ആത്മാവോടും കൂടെ. മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. അക്കാലത്ത് യോഹന്നാൻ ഇങ്ങനെ പ്രസംഗിച്ചു, എന്നേക്കാൾ ശക്തനായവൻ എന്റെ പിന്നാലെ വരുന്നു, കുനിഞ്ഞ് അവന്റെ ചെരുപ്പിന്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ട് സ്നാനം നൽകി, അവനോ പരിശുദ്ധാത്മാവാൽ നിങ്ങൾക്ക് സ്നാനം നൽകും. അന്നൊരിക്കൽ യേശു ഗലീലയിലെ നസ്രത്തിൽ നിന്ന് വന്ന് ജോർദനാനിൽ വച്ച് യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു. വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നതും അവൻ കണ്ടു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. സുവിശേഷ വചനങ്ങൾ നമ്മുടെ പാപങ്ങൾ നീക്കാൻ ഇസ്രായേലിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. ദൈവമക്കളെ, ഈ ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള അവസാനത്തെ തിരുനാൾ ജ്ഞാനസ്നാന തിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവമക്കൾക്ക് സ്നേഹത്തോടെ നേരുന്നു. നിങ്ങളുടെയും ജ്ഞാനസ്നാന ദിവസത്തിൻ്റെ തിരുനാളായിട്ട്, നമ്മുടെ ഓരോരുത്തരുടെയും ജ്ഞാനസ്നാനം സ്വീകരിച്ചതിൻ്റെ തിരുനാളായിട്ട് ഈ ദിവസം തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാനും കൂടുതൽ ദൈവസ്നേഹത്തിൽ നിറയപ്പെടാനുമൊക്കെ ഈ ദിവസം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പ്രാർത്ഥിക്കുവാനായിട്ടൊരു മകള് വന്നു. അവളുടെ ഭർത്താവ് നടുവ് സംബന്ധമായ രോഗപീഠ, കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ വയ്യാതെ കിടപ്പ, അത്രയ്ക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള രോഗപീഠയിൽ ഈ മകള് വന്നു. എനിക്ക് പരിചയമുണ്ട്. ഞങ്ങൾ ചോദിച്ചു, എൻ്റെ നിൻ്റെ ഹസ്ബൻഡ് ഭർത്താവിൻ്റെയേ, അവനെ കണ്ടില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വെച്ചാൽ തീർത്തും കിടപ്പ, അവന് വേണ്ടി ദൂരെ നിന്നാണ് വന്നിരിക്കുന്നത്, അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാ. എന്നിട്ട് ഈ കൊച്ചു പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് സ്പർശിച്ചു. ഇവള് പറഞ്ഞു, കാട്ടിലെ കിടന്ന കിടപ്പാണെങ്കിലും അച്ഛൻ്റെ ടോക്കുകൾ അത് ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ട് അത് ഓരോരുത്തർക്കും അയച്ചു കൊടുക്കുകയാണ് ആളുടെ പരിപാടി.
ആയിരക്കണക്കിന് എനിക്കൊന്നും നമ്മൾ ഈ ശുശ്രൂഷ യൂട്യൂബ് ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പ് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഈ ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഈ മകൻ അയച്ചിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രം ജ്ഞാനസ്നാനം സ്വീകരിച്ചൊരു ദൈവ പൈതൽ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിവാഹം കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു ഇവനെ അറിയാമെന്ന് പറയാൻ കാര്യമില്ല. എന്തുവാടാ കൊച്ച് നീ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ കാര്യം? അവൻ പറഞ്ഞു എൻ്റെ ഈശോ ആണ് എന്നെ സുഖപ്പെടുത്തിയത്, അതുകൊണ്ട് ഈ ഈശോയെ എനിക്ക് സ്വീകരിച്ചേ പറ്റത്തുള്ളൂ. മറ്റൊരു മതവിഭാഗ്യപ്പെട്ട മക്കളായിരുന്നു, ഭാര്യയും ഭർത്താവും എനിക്കത് മൂന്ന് കുഞ്ഞുങ്ങളും, അവർ ജ്ഞാനസ്നാനം സ്വീകരിക്കുക ചെയ്തത്. എനിക്കറിയാം അവരുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോവുക. സെയിൻ്റ് ആൻ്റണീസിൽ മിക്കവാറും വന്ന് ശുശ്രൂഷ ചെയ്യും. വലിയ വരുമാനമുള്ള ആളൊന്നുമല്ല, സാമ്പത്തികമായിട്ട് വലിയ മെച്ചമൊന്നുമില്ല, മിക്കവാറും രോഗപീഡിയാണ്. പക്ഷേ ഉള്ളിൽ ഈ വിളക്ക്, ഉള്ളിൽ ഈ പ്രകാശം, ദൈവമക്കളെ ജ്ഞാനസ്നാനം തരുന്നൊരു ദൗത്യമുണ്ട്. ജ്ഞാനസ്നാനം നിനക്ക് പുതച്ചു മൂടിക്കിടന്ന് ഉറങ്ങാനുള്ള ഒരു പുതപ്പല്ല, ജ്ഞാനസ്നാനം നിന്നെ പൊള്ളിക്കുന്ന, നിന്നെ കത്തിക്കുന്ന തീക്കനലാണ് ജ്ഞാനസ്നാനത്തിൽ നീ സ്വീകരിക്കുന്ന പരിശുദ്ധാത്മാവ്. പുതച്ചു മൂടിക്കിടക്കാനുള്ള പുതപ്പല്ല ജ്ഞാനസ്നാനം, നിനക്ക് നിന്റെ കാലുകൾക്ക് കലമാന്റെ വേഗത നൽകുന്ന, നിന്റെ അധരങ്ങൾക്ക് പ്രവാചകന്റെ മൂർച്ച നൽകുന്ന, നിന്റെ കണ്ണുകൾക്ക് ദർശനങ്ങൾ നൽകുന്ന, നിന്റെ ജീവിതത്തിന് ഒരു പുത്തൻ അഭിഷേകം നൽകുന്ന അനുഭവമാണ് ജ്ഞാനസ്നാനം. ഉണർത്തുന്നില്ലെങ്കിൽ, ഉണരുന്നില്ലെങ്കിൽ, ഓടുന്നില്ലെങ്കിൽ, കർത്താവിന് വേണ്ടി ജീവിക്കുന്നില്ലെങ്കിൽ, ദൈവപൈതലേ നിന്റെ ജ്ഞാനസ്നാനം, നിന്റെ ജ്ഞാനസ്നാനം നീ കർത്താവിനെ പരാജയപ്പെടുത്തുക. ഒരു പുരോഹിതൻ എന്ന നിലയിൽ എൻ്റെ കടമയാ, സന്യസ്ത മക്കളുടെ കടമയാ സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളത്. സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളത് 2033 ഈശോയുടെ മഹാജൂബിലി ആഘോഷമൊക്കെ സംഭവിക്കാൻ പോവുക. നീ കർത്താവിന് വേണ്ടി എന്തോരം ഓടുന്നുണ്ട്, നീ കർത്താവിന് എന്തുമാത്രം പ്രഘോഷിക്കുന്നുണ്ട്, ജീവിതത്തിന് വലിയ ചോദ്യമാണ് മക്കളെ. തമ്പുരാനെ അറിഞ്ഞ കർത്താവിനെ പങ്കുവെക്കാൻ ദൈവമക്കള്, ചില മക്കള് വന്നിവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു കുടുംബം വന്നു, കോവിഡ് കാലത്ത് പെട്ടെന്ന് ആ മകളുടെ ഹസ്ബൻഡിന് രോഗപീഡ വന്നു, കിഡ്നി രോഗമാണ്, വല്ലാതെ ഇൻഫെക്റ്റഡായി, അബോധാവസ്ഥയിലേക്ക് പോയി, വെന്റിലേറ്ററിലേക്ക് പോയി, അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുക. ഈ പൊങ്കൊച്ച് വെളുപ്പാങ്കാലമുള്ള ശുശ്രൂഷയ്ക്ക് ഇവിടെ വരുമായിരുന്നു. വന്നു കഴിഞ്ഞിട്ട് എന്നോട് വന്നോ എനിക്കെൻ്റെ എൻ്റെ ചേട്ടനെ തിരിച്ചു കിട്ടണം. ഇപ്പം എങ്ങനെയുണ്ട് മോളെ? കണ്ണു തുറക്കുന്നില്ല ചോ, അബോധാവസ്ഥയിലാണ്, വെന്റിലേറ്ററല്ല. ഞാനെന്തു പറയാനാ മക്കളെ? ഞാൻ പറഞ്ഞു കൊച്ചെ ഒരു കാര്യം ചെയ്യ്, അവളുടെ കയ്യിൽ ഒരു ഉപ്പി വെള്ളമുണ്ട്, ഞാൻ മഞ്ചരിച്ചു തരാം, നീ ഒരു തുള്ളി വെള്ളമെങ്കിലും അവൻ്റെ വായിലേക്ക് കൊടുക്കാനായിട്ട് ആ നേഴ്സുമാരോട് പറയണം അവിടെ നിൽക്കുന്നത്. ഇവള് പിന്നെ ഓരോ ചൊവ്വാഴ്ചയും വരും. ഞാൻ ചോദിക്കും എങ്ങനെയുണ്ട് കുറ്റേ? ഇല്ല ചോ, അങ്ങനെ തന്നെ കിടപ്പ. ഓരോ തവണയും ഈ കൊച്ചനോട് അങ്ങനെ തന്നെ കിടപ്പ. ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ചു കണ്ണൊന്ന് തുറന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു ഇപ്പം എങ്ങനെയുണ്ട്? എഴുന്നേറ്റ് നടക്കാം. ഇല്ല ചോ, ശരീരം മൂന്നിരട്ടി വലിപ്പുവാ, ദേഹം മുഴുവൻ നീര് വെച്ച് ഭയാനകമായ രീതിയിൽ അവള് ഭർത്താവ് കിടക്കുക, അവള് നിലവിളിച്ചുകൊണ്ടിരിക്കുക. ദൈവ മക്കളെ, ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ഭാര്യയും ഭർത്താവും കൂടിയാണ് ഈ ആലയത്തിൽ വന്നത്. കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ദൈവിക ശക്തി ആ മകനിൽ പ്രവർത്തിച്ചു. ജ്ഞാനസ്നാനം എന്ന കൂദാശ കുഞ്ഞെ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന അത്ഭുത ശക്തി ഇതാ. ഇറ്റ് ഈസ് നോട്ട് ഫോർ എ പാസീവ് ലൈഫ്. നീ കിടന്ന് ഉറങ്ങുന്നവനാണെങ്കിൽ, നീ മുട്ടേ കുത്തി നിൽക്കാത്ത, കൈ ഉയർത്തി പ്രാർത്ഥിക്കാത്ത, കരഞ്ഞു പ്രാർത്ഥിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവ പൈതലെ നീ എന്തിനാ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്? അത് നിന്നെ സ്വർഗത്തിൽ എത്തിക്കില്ല, അത് നിന്നെ സ്വർഗത്തിൽ എത്തിക്കില്ല. നിന്റെ ജ്ഞാനസ്നാനം നിന്നെ സ്വർഗത്തിൽ എത്തിക്കണമെങ്കിൽ, ജ്ഞാനസ്നാന കർത്താവ് പറഞ്ഞു നിനക്ക് ഇത് ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവൻ. നിന്റെ വിശ്വാസം, മറ്റു ചില സഭാവിഭാഗങ്ങളിൽപ്പെട്ട മക്കള് ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിയുമ്പോൾ അവർ കർത്താവിൻ്റെ വചനവുമായിട്ട് നടക്കുന്ന നടപ്പ് കണ്ടിട്ടില്ലേ? പണ്ടൊക്കെ എനിക്ക് വലിയ പുച്ഛം തോന്നുമായിരുന്നു, ഇതിനൊക്കെ വേറെ പണിയില്ലേ, ഇപ്പം അവരെ കാണുമ്പം എനിക്ക് ആദരവാണ്.
തെരുവിലൂടെ ബൈബിളുമായിട്ട് നടക്കുന്ന ചില മനുഷ്യരെ കാണുമ്പോ നിങ്ങൾ എന്ത് വിചാരിച്ചാലും ശരി, ഞാൻ പറയട്ടെ, എനിക്ക് അവരോട് ആദരവ് തോന്നാറുണ്ട്. ചില കവലകളിൽ നിന്ന് വചനം കണ്ണു പടച്ചെന്ന് പറയുന്ന മനുഷ്യരെ കാണുമ്പോ എനിക്ക് ആദരവ് തോന്നാറുണ്ട്. ഞാൻ ചെയ്യാത്തൊരു കാര്യം, ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു കാര്യം എന്റെ കർത്താവിന്റെ വചനം തന്റെ ഇടത്തോടെ പറയുന്ന ആ മനുഷ്യനും ഞാനും സ്വർഗ കവാടത്തിൽ ചെല്ലുമ്പോ ആരെ കർത്താവ് സ്വർഗത്തിലേക്ക് കയറ്റിവിടും? മക്കളെ, വിശ്വാസം ഒരു ജീവിതമാർഗമല്ല കേട്ടോ, ജീവിതമാർഗമല്ല വിശ്വാസം, വിശ്വാസം ജീവിതമാ, ഒരു ജീവിതമാർഗമല്ല, ഒരു ജീവിതമാർഗമല്ല, ജീവിതമാർഗം ജീവിതം തന്നെയാ മക്കളെ. സുവിശേഷം, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട മറ്റൊരു വ്യക്തി ഇലക്ഷനിൽ നിന്ന് ജയിച്ചു. അവൻ ഇലക്ഷനിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു കാരണവശാലും ജയിക്കാൻ സാധ്യതയില്ല. അവനൊരു കൂട്ടുകാർ, അവൻ മറ്റൊരു പെന്തിക്കോസുകാരൻ, ഈ അവിശ്വാസി അല്ലെ, നിരീശ്വരവാദിയില്ല, സഭയ്ക്ക് വളരെ എതിരി നിൽക്കുന്ന ഒരു മനുഷ്യൻ, ഇവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാവോ, പുണ്യാളച്ചൻ്റെ പള്ളിയിൽ പോയി 13 തിരിയും കത്തിച്ച് 13 മാലയിട്ടിട്ട് നീ കൊണ്ട് നോമിനേഷൻ പേപ്പർ കൊടുക്ക, നീ ജയിക്കും. ചൊവ്വാഴ്ച അവൻ പ്രാർത്ഥിക്കാൻ വന്നു. അവൻ ആ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ്, പഞ്ചായത്ത് പ്രസിഡൻ്റ്. ദൈവമക്കളെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ദൈവാനുഭവങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ കർത്താവ് നിന്റെ ഉള്ളിൽ എന്താ ഉറങ്ങിക്കിടക്കുന്നേ? ഈ കർത്താവ് നിന്നെ എന്നാ ചലിപ്പിക്കാത്തേ? ഈ കർത്താവ് നിന്റെ ജീവിതത്തിൽ എന്താ പ്രവർത്തിക്കാത്തേ? ദൈവമക്കളെ, ദൈവസന്നിധിയിൽ കണ്ണീരോടെ നിന്ന് പ്രാർത്ഥിക്കണം. ഈ കർത്താവ്, ഈ ആത്മാവ് നിന്നിൽ ഉണരണം. ദാവീദിൽ പരിശുദ്ധാത്മാവ് ഉണർന്നു എന്നൊക്കെ നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ജ്ഞാനസ്നാനത്തിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണരണം, നമ്മളിൽ ചലിക്കണം, നമ്മളിൽ പ്രവർത്തിക്കണം, നമ്മളിൽ സജീവമാവണം. ശയ്യാഭജനമല്ല, നമുക്ക് വചനങ്ങളിലൂടെ നിന്ന് കടന്നു പോകാം. ഒരു ജ്ഞാനസ്നാനത്തിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ദൈവം നിന്നെ കയ്യിലെടുക്കുന്ന അനുഭവമാണ്. യോഹനാന്റെ സുവിശേഷം 3 ഈശോ തമ്പുരാൻ പറയുന്നുണ്ട്, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ നീ സ്വർഗരാജ്യം പ്രാപിക്കില്ല. ആത്മാവിൽ ജനിക്കുക. ശരീരത്തിൽ നിന്ന് ജനിക്കുന്നത് ശരീരമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവാണ്. ദൈവമക്കളെ, ജ്ഞാനസ്നാനം നമുക്ക് കിട്ടിയൊരു കരുത്തറിയാമോ? നമുക്കറിയാം, കരട് പോയി കിടക്കുമ്പോൾ ആ ജനറേറ്ററിൻ്റെ അകത്ത് എന്തുമാത്രം കരടുള്ളതാണ്. അത് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് മൈക്കിനെയും എല്ലാത്തിനെയും, ഇലക്ട്രിസിറ്റി ഫാനിനെയും എല്ലാ മെഷീനറിയും വർക്ക് ചെയ്യിക്കുക. ഇതുപോലൊരു തീയ്, ഇതുപോലൊരു പവർ, ഇതുപോലൊരു കരുത്ത് നിന്റെ ഉള്ളിലുണ്ടെന്ന് നീ തിരിച്ചറിയുന്നുണ്ടോ? ദൈവമക്കള്, തളർന്നു പോയാൽ തളർന്നു കിടക്കും കേട്ടോ. എക്സസൈസ് ചെയ്ത് മനുഷ്യൻ എഴുന്നേക്കണം. തളർന്നു പോയവൻ അവൻ ഫിസിയോതെറാപ്പി ചെയ്യണം, അവൻ എക്സസൈസ് ചെയ്യണം. തളർന്നു കിടന്നവൻ തളർന്നു കിടന്ന് പോകത്തേ ഉള്ളൂ. മക്കള്, ഈ 2021 ഈ ജ്ഞാനസ്നാന തിരുനാളില് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിളിക്കുക. ദൈവത്തിന്റെ, ഇതാ ഞാൻ താങ്ങുന്ന ദാസൻ, എന്റെ ആത്മാവിനെ അവന് നൽകി, എന്റെ നിന്റെ പരിശുദ്ധാത്മാവ്, നിനക്ക് കിട്ടിയ പരിശുദ്ധാത്മാവ് എന്റെ. ദൈവമക്കളെ, ദൈവം തന്ന പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവ് തളർന്നു കിടന്ന് നമ്മുടെ വചനം കേട്ട് നമുക്ക് തുടർന്ന് വായിക്കാം. തിരുവചനം പറയുന്ന ഇതാ, അവൻ പരാജയപ്പെടില്ല. ഒരു വാക്ക് നിങ്ങൾ ബൈബിളുള്ള, ഞാൻ കൂട്ടി വായിക്കുന്നൊന്നുമല്ല, യെശയ്യാ 42, അവൻ പരാജയപ്പെട്ട് തോറ്റു കിടക്കുന്നവൻ, നിനക്ക് എവിടെ പരിശുദ്ധാത്മാവ്? പൗരോഹിത്യത്തിൽ തോറ്റ നിനക്ക്, സന്യാസത്തിൽ തോറ്റ നിനക്ക്, കുടുംബജീവിതത്തിൽ തോറ്റ നിനക്ക്, ചെല്ലം തണുത്തൊക്കെ തോക്കുന്ന നിനക്ക് എവിടെ പരിശുദ്ധാത്മാവ്? അവൻ പരാജയപ്പെടില്ല. ദൈവത്തിന്റെ ആത്മാവുള്ളവൻ, അവൻ പരാജയപ്പെടില്ല, അവൻ അധീരനാവുകയില്ല. ദൈവങ്ങളെ, കർത്താവ് തരുന്ന ഒരു ധീരതയുണ്ട്. പ്രവാചകന്മാർക്കൊക്കെ കിട്ടിയ ധീരതയില്ലേ? പത്രോസ് അപ്പോസ്തലൻ, ശിഷ്യന്മാർക്കൊക്കെ കിട്ടിയ ഒരു ധീരതയില്ലേ? ധൈര്യമുണ്ടോ നിനക്ക് കർത്താവിനെ പ്രഘോഷിക്കാൻ? ധൈര്യമുണ്ടോ നിനക്ക് കർത്താവിനെ വേണ്ടി ജീവിക്കാൻ? ജ്ഞാനസ്നാനം നിന്നെ ധീരനാക്കും. പൈതലെ, നമുക്കറിയാം, അച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെ വ്രതവാഗ്ദാനം കഴിഞ്ഞ് കുർബാന ചൊല്ലണമെങ്കിൽ പട്ടം കിട്ടണം. ഇതുപോലെ നിനക്ക് കിട്ടിയൊരു പട്ടമാണ് ഇതിൻ്റെ ജ്ഞാനസ്നാനം. ഒരു അഭിഷേകം, അന്ന് മുതൽ ഞാൻ കുർബാനയെല്ലാം തുടങ്ങി.
എനിക്കെന്ന് വട്ടം കിട്ടിയോ അന്ന് മുതൽ ഞാൻ കുർബാന ചൊല്ലാൻ തുടങ്ങി. ജ്ഞാനസ്നാനം കിട്ടുന്ന വ്യക്തി ഇതുപോലെ കർത്താവിനെ പ്രഘോഷിക്കാനും കർത്താവിനെ പ്രകാശമാകാനും. തിരുവചനം പറയുകയാണ്, ഇതാ എൻ്റെ പ്രീതി പാത്രം, അവൻ നീതി പ്രദാനം ചെയ്യും, അവൻ വിലപിക്കുകയില്ല, സ്വര ഉയർത്തുകയില്ല, അവൻ ശാന്തമായിട്ട് കടന്നു പോയാൽ മതി. അടുത്ത വാക്യം, ചതഞ്ഞ ഞാങ്ങണ അവൻ മുറിക്കില്ല. സാധാരണ ചെയ്യുന്ന കാര്യമാണ് ഞാങ്ങണ ചതഞ്ഞതാണെങ്കിൽ പിന്നെ ഗുണമില്ല, പക്ഷേ അവനതിനെ ബലപ്പെടുത്തും. ചതഞ്ഞു പോയ ജീവിതങ്ങളെ ബലപ്പെടുത്തും പരിശുദ്ധാത്മാവ്. മങ്ങിയ തിരി എന്ത് ചെയ്യും? ഒന്നും കൂടെ തൊട്ട് അതിനെ കെടുത്തിയിട്ട് അവൾ പുതിയ തിരിയിട്ട് വെക്കും. അത് നിന്റെ ജോലി. ദൈവം എന്ത് ചെയ്യും എന്നറിയോ? ആ മങ്ങിയ തിരിയിലേക്ക് അവിടുന്ന് എണ്ണയായിട്ടൊഴുകും, അവിടുന്ന് പ്രകാശമായിട്ട് ഒരുങ്ങും. ദൈവമക്കളെ, ജ്ഞാനസ്നാനത്തിന്റെ അഭിഷേകമായത് ഒന്നാമത്തെ കൂദാശിയ ജ്ഞാനസ്നാനം. ഒന്നാമത്തെ കൂദാശിയ, നീ മൂടിവെച്ച് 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 അഭിഷേകം നഷ്ടപ്പെടുത്തിയ കൂദാശിയ പേരാ ജ്ഞാനസ്നാനം. അവൾ കണ്ടില്ലേ തിരുവചനത്തില് വീണ്ടും കർത്താവ് പറയുകയാണ്, നിനക്ക് കിട്ടുന്ന അഭിഷേകം എന്താ? അന്തന് കാഴ്ച, തടവുകാരന് സ്വാതന്ത്ര്യം, അന്ധകാരത്തിൽ ഇരിക്കുന്നവന് പ്രകാശം, ജനത്തിന് ഉടമ്പടി. ഒരു ജ്ഞാനസ്നാനം സ്വീകരിച്ച ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഒരു ദേശം രക്ഷപ്പെടണം. ജ്ഞാനസ്നാനം സ്വീകരിച്ച ഒരു വ്യക്തി മതി ഒരു ദേശത്ത്. ഒറ്റയാള് നീ ഉടമ്പടിയാ. എവിടെ പോയി കുഞ്ഞെ നിന്റെ കരുത്ത്? എവിടെ പോയി നിന്റെ ബലം? നീ കാരണം ഉണർന്നവരുടെ പേരുകൾ വാ, നീ കാരണം ശക്തിപ്പെട്ടവരുടെ പേര് വാ. നിന്നെ കർത്താവ് ഒരു ഉടമ്പടിയായിട്ട് ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുക. ഇതാ രണ്ടാമത്തെ വായനയിൽ നമ്മൾ കാണുക, ഭീരുവായിരുന്ന പത്രോസ്. അപ്പോസ്തലം ഭീരുവായി, നമുക്കറിയാം, കഥയൊന്നും പറഞ്ഞു വെക്കണ്ട. എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഇതാ കർത്താവിന് മുഖം നോട്ടമില്ല, ആരവനെ സ്വീകരിക്കുന്നുവോ അവൻ്റെ ജീവിതത്തിൽ അഭിഷേകമായിട്ട് കർത്താവ് മാറും. ദൈവമക്കൾ, നീ ആരുമായിക്കൊള്ളൂ, ഈ വചനം കേട്ടുകൊണ്ട് വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, നീ ദൈവഭയത്തോടെ ജീവിക്കുന്നെങ്കിൽ, നീ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ, നീ ദൈവത്തെ ആരാധിക്കുന്നെങ്കിൽ, നിശ്ചയമാ നിന്റെ ദൈവം, വീണ്ടും പറയുക, ഈ കർത്താവ് പരിശുദ്ധാത്മാവാലും ശക്തിയാലും, ദൈവങ്ങൾ നിന്നിൽ നിൽക്കുന്ന പരിശുദ്ധാത്മാവ് നിന്നെ ശക്തമായിട്ട് പ്രവർത്തിക്കും, നിന്നിൽ പുതിയ ശക്തിയാണ്. ഞാൻ ഓർക്കുക, നാളുകൾക്ക് മുമ്പ് സെൻറ്റ് ആൻസി പറഞ്ഞ മറ്റൊരു സാക്ഷ്യം, ഒരമ്മ സാക്ഷ്യപ്പെടുത്തുക, ഈ കൊച്ച് അവരങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ പഠിച്ചു വന്നു, പക്ഷെ എല്ലാം തോറ്റും തൊപ്പിയിട്ട് നടക്കുന്നൊരു പയ്യനാ, ഒരു രക്ഷയില്ല, വീടിന് ശാപം, നാട്ടുകാർക്ക് ശാപം, എല്ലായിടത്തും കഷ്ടപ്പാട്. ഈ അമ്മ കണ്ണീരോടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഒടുക്കം ഇവന് ഒരു സ്ഥലത്തെത്തുക, വിദേശത്ത് ഏതോ രാജ്യം, ഞാൻ ഓർക്കണില്ല, ഏതോ രാജ്യത്തെത്തി. ഇവൻ ചെന്ന് കയറി, അവിടെ ചെന്ന് ജോലിക്ക് കയറി. ഇവൻ വലിയ മിടുക്കനൊന്നുമല്ല, പക്ഷെ ഇവനൊരു പ്രത്യേകതയുണ്ട്, അവിടെ ഏത് മെഷീനറി കേടായാലും ഇവൻ കൈകൊണ്ട് തൊട്ടാൽ അത് കരിയാവും. ആ ഫേമിൽ ഏത് മെഷീൻ കേടായാലും ഇവൻ ചെന്ന് തൊട്ടാ. കാരണം ഇങ്ങേപ്പുറത്ത് ഈ നാട്ടിൽ ഒരമ്മ കത്തുന്ന തിരിയുമായിട്ട് വിളക്ക് കിടാതെ കാത്തിരിന്ന് പ്രാർത്ഥിക്കുന്ന ഒരമ്മയുണ്ടല്ലോ. ദൈവ പൈതലെ, നീ തിരിച്ചറിയണം നിന്റെ ദൈവം. നിനക്ക് യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്ന, വിശുദ്ധ യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്നത് പോലെ, നിന്റെ ഉള്ളിലുള്ളവൻ നിന്റെ പുറത്തുള്ളവനേക്കാൾ ശക്തനാ. സുവിശേഷത്തിലേക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ധ്യാനം അവസാനിപ്പിക്കാം. സുവിശേഷത്തെ നമ്മൾ കാണുക, ഈശോയുടെ ജ്ഞാനസ്നാനം എന്തൊക്കെയാ സംഭവിച്ചതെന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇതാ സ്നാപകന്റെ പ്രസംഗമാണ്, ഞാൻ ജലം കൊണ്ട് അവൻ ആത്മാവിനെ കൊണ്ട്. ദൈവമക്കളെ, നീ ജ്ഞാനസ്നാന ദിവസത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ വ്യക്തിയാണ്. ഇനി ആ സംഭവം നമുക്ക് ധ്യാനിച്ചു നോക്കാം. അവിടുന്ന് ജോർദനാനിലേക്ക് ഇറങ്ങിയപ്പോൾ, ദൈവമക്കളെ, ഭൂമിശാസ്ത്രപരമായിട്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ താഴ്ചയുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ, സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴ്ചയുള്ള സ്ഥലത്തിൻ്റെ പേരാണ് ജോർദനാൻ നദി. ലോകത്തിലെ ഏറ്റവും താഴ്ചയുള്ള ഇടത്തിലേക്ക് കർത്താവ് ഇറങ്ങി. മനുഷ്യന്റെ പാപങ്ങളും ബലഹീനതകളും കുറവുകളും രോഗങ്ങളും ദുഃഖങ്ങളും ഉള്ള ജോർദനാന്റെ നദിയിലേക്ക് നിന്റെ ദൈവം ഇറങ്ങിയെന്ന്, നിന്റെ പാപത്തിലേക്ക്. ജ്ഞാനസ്നാനത്തിന് ഒന്നാമത്തെ വ്യവസ്ഥ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്നിൽ ജ്വലിക്കാത്തതിന്റെ കാരണം, നിന്നിൽ പാപം ഭരണം നടത്തുന്നു. പരിശുദ്ധാത്മാവ് നിന്നിൽ നിർവീര്യമാകാൻ കാരണം നിന്റെ ശരീരത്തിന് ഇച്ഛ. കഴിഞ്ഞ ദിവസം ധ്യാനിച്ചല്ലേ, ജീവിതത്തിന്റെ അഹന്ത, ശരീരത്തിന്റെ ആസക്തി,
കണ്ണിന്റെ ദുരാസക്തി, ശരീരത്തിന്റെ ദുരാസക്തി, കണ്ണിന്റെ ദുരാസക്തി, ഈ മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നിർവീര്യമാക്കി കളയുക മക്കളെ. ലോകം വെച്ച് വിളമ്പുക പാപം, ലോകം വെച്ച് വിളമ്പുക, എങ്ങോട്ട് തിരിഞ്ഞാലും പാപത്തിനുള്ള സാഹചര്യമാണ്. നീ അറിയണം കുഞ്ഞ്, പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്. അപ്പോസ്തലം പറയുന്നു, തിരുവചനം തുടരുക, ഇതാ യോർദനാനിലേക്ക് ഇറങ്ങി ആ കണ്ണീരിന്റെ താഴ്വരയിലേക്ക് പാപങ്ങളേറ്റ്. ഈ ദിവസം ഇത് ചെയ്യണം മക്കളെ, ജീവിതത്തിൽ വന്ന ഇന്നൊരു പുതിയ കരുത്ത്, ഒരു വർഷം മുഴുവൻ ജീവിക്കാനുള്ള കരുത്ത് ഈ തിരുനാളിലൂടെ, ഈ തിരുബലിയിലൂടെ മക്കൾ നേടണം. നിന്നെ വല്ലാതെ അലട്ടുതന്ന് നീ നിരത്തെ ചെയ്യുന്ന ചില പാപങ്ങൾ, വ്യഭിചാരവും കൊലപാതകമൊന്നും ആയിരിക്കണമെന്നില്ല നിന്റെ പരിശുദ്ധാത്മാവിനെ കെടുത്തുന്നത്, മറ്റുള്ളവരോടുള്ള നിന്റെ വിദ്വേഷമായിരിക്കാം, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം, നീ പറയുന്ന പരദൂഷണമായിരിക്കാം, നിനക്ക് മാപ്പ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം. നിന്റെ ഭാഗത്തെല്ലാം ന്യായവും കാണും, പക്ഷേ പാപത്തിന് ന്യായങ്ങളില്ലല്ലോ മക്കളെ. പാപത്തിന് ന്യായങ്ങളിൽ നിനക്ക് ന്യായങ്ങൾ കാണും. നീ അങ്ങനെ ചെയ്യാൻ, അങ്ങനെ പ്രവർത്തിക്കാൻ, അങ്ങനെ വിചാരിക്കാൻ, കളകുടിയനായ ഭർത്താവ് കുടുംബം നോക്കാത്തവൻ അവനെ സ്നേഹിക്കണമെന്ന് അച്ഛൻ പറഞ്ഞ, അത് നിന്റെ ന്യായം. പക്ഷേ ദൈവത്തിന് പാപത്തിന് ന്യായമില്ല മക്കളെ, ദൈവത്തിന് മുമ്പിൽ പാപത്തിന് ന്യായമില്ല. നിനക്ക് ന്യായങ്ങൾ പറയാം, ആ ന്യായം വില പോകത്തില്ല, മാറ്റിയിടും. അങ്ങേ പുതിയ സ്ഥലമുണ്ട്, ശുദ്ധീകരണ കടക്കും അവിടെ തീക്കകത്ത്, ആ തീക്കകത്ത് കടക്കും. ഇതാ ദൈവത്തിന്റെ ഈയൊരു കണ്ണീരിന്റെ അനുഭവം നമുക്കുണ്ടാവട്ടെ. യോർദനാനിലേക്ക് ഇറങ്ങി നീ നിലവിളിയോടെ നിന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ ഇന്ന് സംഭവിക്കാൻ പോകുന്നത്, അപ്പോൾ ആകാശം പിളർന്നു. മക്കോസിന് സുവിശേഷവ, നിങ്ങൾ സുവിശേഷം ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ, ഈശോ കുരിശിൽ മരിച്ചപ്പോൾ ദേവാലയത്തിന്റെ തിരശീല പിളർന്നു. ഇതേ വാക്കു തന്നെയാണ് നമ്മൾ അവിടെയും കാണുന്നത്. ദൈവമക്കളെ, സ്വർഗം പിളരും, നിനക്ക് വേണ്ടി സ്വർഗം തുറക്കപ്പെടും. ബാക്കി എല്ലായിടത്തും തുറക്കപ്പെട്ടു എന്നാ പറയുന്നത്, പക്ഷെ മക്കോസിന് സുവിശേഷ സ്വർഗം പിളർന്നു, പൊട്ടിപ്പിളരും മക്കളെ. സ്വർഗവും ഭൂമിയും ഒന്നാകും, നീയും സ്വർഗവും ഒന്നായി മാറും. പാപം ഉപേക്ഷിക്കുക, രണ്ട്, അപ്പോൾ സ്വർഗം പിളരുന്നതും. ആത്മാവ് പാവിന്റെ രൂപത്തിൽ തന്റെ മേൽ ഇറങ്ങി വന്ന്, നിന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയും, സ്വർഗം പിളരും, പരിശുദ്ധാത്മാവിലെ ശക്തി. കഴിഞ്ഞ 24-ാം തീയതി രാത്രിയിൽ ഇവിടെ കുബാനയില് ഒരു പൈതല് ഒരു യുവാവിന്റെ അടുക്ക് വന്ന് പറഞ്ഞു, അന്ന് കുബാന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, കുബാന ഉയർത്തുന്ന സമയത്ത് ഇയാൾക്ക് വല്ലാത്തൊരു ദൈവാനുഭവം ഉണ്ടായി. ദേഹം മുഴുവൻ പെട്ടെന്ന് അങ്ങോട്ട് ചൂട് പിടിക്കുന്ന അനുഭവം. ആള് വിചാരിച്ചു എന്തോ അസുഖമാണെന്ന്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അൾത്താരയിൽ ഉയർത്തുന്ന ഓസ്തിക്ക് ഇതാ അഗ്നി നിറവ, അഗ്നിക്കനൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ഈസ്റ്റേൺ സഭ ദിവ്യകാരണത്തെ പറ്റി പറയുന്ന അഗ്നിക്കനൽ എന്ന. ദൈവമക്കൾ, എത്ര പേര് ഈ പള്ളിക്കകത്തുണ്ടായിരുന്നു? ഒരു വ്യക്തിയുടെ കണ്ണുകൾക്ക് മുമ്പില് ദൈവം ഒരു അഗ്നി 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 കഷ്ണമായിട്ട് മാറി. നീയും വിശ്വസിക്കുന്നെങ്കിൽ, നീയും കാത്തിരിക്കുന്നെങ്കിൽ, ഇന്ന് ഈ തിരുബലിയിൽ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ ഇതാ സംഭവിക്കാൻ പോവാ. പരിശുദ്ധാത്മാവ് പാവിന്റെ രൂപത്തിൽ തന്റെ മേൽ ഇറങ്ങി വരുന്നതും. സ്വർഗത്തിൽ നിന്നൊരു സ്വരം, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവമക്കളെ, ജ്ഞാനസ്നാനത്തിൽ സംഭവിക്കുന്നത് നമ്മൾ ദൈവത്തിൻ്റെ മകനാകുന്നു, ദൈവത്തിൻ്റെ മകളാകുന്നു, ദൈവം നമ്മളിൽ പ്രസാദിക്കുന്നു, നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമാവുക. ജ്ഞാനസ്നാനത്തിൽ നമുക്ക് പുതിയ പേരിടാകുണ്ടല്ലോ. പേര് നമ്മുടെ വ്യക്തിത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്, നമ്മുടെ ഐഡൻറ്റിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. നീ ഒരു പുതിയ വ്യക്തിയായി മാറും. വസ്ത്രം, നമ്മുടെ പുതിയ വസ്ത്രം ഇടാകണ്ടല്ലോ. നമ്മുടെ പുതിയ ജീവിത സാഹചര്യത്തെയോ ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ കയ്യിൽ കത്തിച്ച തിരിതരാകണ്ടല്ലോ. നമ്മുടെ ദൗത്യത്തെയോ ഓർമ്മിപ്പിക്കുന്നത്, ജ്ഞാനസ്നാനത്തിലൂടെ ഒരു പുതിയ വ്യക്തിയാവാൻ.
ഒരു പുതിയ അസ്തിത്വം, ഒരു പുതിയ ജീവിതം, ഒരു പുതിയ ജീവൻ, ഒരു പുതിയ അനുഗ്രഹം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തരുന്നു. ഓ ദൈവ മക്കളെ, ഈ ദിവസം നമുക്ക് വിശ്വസിക്കാം, കർത്താവിന്റെ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം, ഒരു പുതിയ വ്യക്തിയാവാൻ, തമ്പുരാൻ തരുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ, സ്വർഗം പിളരുന്നത് കാണാൻ, പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നത് അനുഭവിക്കാൻ. പിതാവായ ദൈവം മോനെ എന്ന് വിളിക്കുന്നത്, പിതാവായ ദൈവം മോളെ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ ഈ ദിവസം, ഈ തിരുനാൾ ദിവസം നമുക്ക് സാധിക്കട്ടെ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കാം. ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, സ്വർഗത്തിലെയും ഭൂമിയിലെയും ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിലെയും സൃഷ്ടാവും സർവശക്തനുമായ പിതാവിലും ഞാൻ വിശ്വസിക്കുന്നു, ഏക കർത്താവും ജാതനായ ഏക ദൈവപുത്രനും എല്ലാ യുഗങ്ങൾക്കു മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനുമായ യേശു ക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനെങ്കിലും സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവുമായി സത്യലേഖനുമായ അവിടുന്ന് വഴി സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവാൽ കനികാ മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി തീർന്നു. പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ടു. വിശുദ്ധലിഖിതങ്ങൾ അനുസരിച്ച് മൂന്നാം ദിവസം ഉയർത്തുകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും പിതാവിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു. ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ അവിടുന്ന് മഹത്വത്തോടെ വീണ്ടും വരും. അവിടുത്തെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയുമില്ല. കർത്താവും ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനും പിതാവിനോടും പുത്രനോടുമൊപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും പ്രവാചകന്മാർ വഴി സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും വിശുദ്ധവും സാർവത്രികവും അപ്പസ്തോലികമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപങ്ങളുടെ മോചനത്തിനായുള്ള ഏകജ്ഞാനസ്നാനം ഞാൻ ഏറ്റുപറയുകയും മരിച്ചവരുടെ ഉയർപ്പും വരാനിരിക്കുന്ന യുഗത്തിലെയും ജീവിതവും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ ജ്ഞാനസ്നാന തിരുനാളിൽ, ജ്ഞാനസ്നാന ദിവസത്തിൽ നമ്മൾ ചെയ്ത വ്രതവാഗ്ദാന നവീകരണം ഈ നിമിഷങ്ങളിൽ നമുക്കും നടത്താം. നിങ്ങൾ പിശാചിനെ ഉപേക്ഷിക്കുന്നുവോ? ഉപേക്ഷിക്കുന്നു. അവന്റെ സകല കർമ്മങ്ങളും ഉപേക്ഷിക്കുന്നുവോ? ഉപേക്ഷിക്കുന്നു. അവന്റെ എല്ലാ പാഠങ്ങളും ഉപേക്ഷിക്കുന്നുവോ? ഉപേക്ഷിക്കുന്നു. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കുവാൻ പാപം ഉപേക്ഷിക്കുന്നുവോ? ഉപേക്ഷിക്കുന്നു. പാപത്തിന് അടിമപ്പെടാതിരിക്കാൻ പാപഹേതുക്കൾ ഉപേക്ഷിക്കുന്നുവോ? ഉപേക്ഷിക്കുന്നു. പാപത്തിന്റെ കാരണഭൂതനും കുലപതിയുമായ പിശാചിനെ ഉപേക്ഷിക്കുന്നുവോ? ഉപേക്ഷിക്കുന്നു. ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവും സർവശക്തിയുള്ള പിതാവുമായി ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും പരിശുദ്ധ മറിയത്തിൽ നിന്ന് ജനിച്ച് പീഡകൾ അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റവനും പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യ ജീവിതത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലും പിതാവായ പിതാവും ജലത്താലും പരിശുദ്ധാത്മാവിനാലും നമുക്ക് പുതുജന്മം അരുളിയവനും നമുക്ക് പാപമോചനം നൽകിയവനും സർവശക്തനുമായ ദൈവം തന്റെ കൃപാവരത്താൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നമ്മെ കാത്തുമാലിച്ച് നിത്യജീവിതത്തിലേക്ക് നയിക്കുമാകട്ടെ. ആമേൻ. കൈക്കൊള്ളുവാൻ പനിവാ
ഈശോയെ കൈക്കൊള്ളുവാൻ കനിവാകണമേ, സ്വീകരിക്കണമേ നാഥ, സ്വീകരിക്കണമേ എന്നെ എന്ന് പൂർണമായി സമർപ്പിക്കുന്നു. സഹോദരരേ, എന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമായിരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെയും അവിടുത്തെ തിരുസഭ മുഴുവന്റെയും നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവേ, അങ്ങേ പ്രിയപുത്രന്റെ ഈ വെളിപ്പെടുത്തലിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കാഴ്ച ദ്രവ്യങ്ങൾ അങ്ങ് സ്വീകരിക്കണമേ. അങ്ങനെ അങ്ങേ വിശ്വാസികളുടെ ബലിവസ്തു ലോകത്തിന്റെ പാപങ്ങൾ കരുണാപൂർവം കഴുകിക്കളയുവാൻ തിരുവിളമായി അവിടുത്തെ ബലിയായി പരിണമിപ്പിക്കുമാറാകട്ടെ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ് നിങ്ങളോടു കൂടെ, അങ്ങേ ആത്മാവോടും കൂടെ, ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്കു ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാ. അത് ഉചിതവും പിതാവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്കു ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. അങ്ങ് ജോർദനാനിൽ വച്ച് അത്ഭുതകരമായ രഹസ്യങ്ങളാൽ ഒരു നവസ്നാനം കാണിച്ചു തന്നു. അങ്ങനെ സ്വർഗത്തിൽ നിറങ്ങി വന്ന ശബ്ദത്തിലൂടെ അങ്ങേ വചനം മനുഷ്യരുടെയിൽ വസിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടാൻ ഇടയാക്കി. മാത്രമല്ല, പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്ന ആത്മാവിലൂടെ അങ്ങേ ദാസനായ ക്രിസ്തു ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടു എന്നും ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ അയക്കപ്പെട്ടുവെന്നും അറിയപ്പെടാൻ ഇടയാക്കുകയും ചെയ്തു. ആകയാൽ സ്വർഗീയ ശാക്തികന്മാരോട് ചേർന്ന് ഭൂമിയിൽ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങേ മഹാമഹിമയ്ക്ക് മുമ്പിൽ ഞങ്ങൾ അവിരാമം പ്രഘോഷിക്കുന്നു. പരിശുദ്ധൻ, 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 സത്യമായും പരിശുദ്ധനാകുന്നു. അങ്ങ് സൃഷ്ടിച്ച സർവചരാചരങ്ങളും സമുചിതമായി അങ്ങയെ വാഴ്ത്തുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും പ്രവർത്തനത്താലും അങ്ങ് പ്രപഞ്ചം ഉജ്ജീവിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ നിർമ്മലമായ ഒരു ബലി
അങ്ങേ നാമത്തിന് അർപ്പിക്കപ്പെടേണ്ടതിന് ഒരു ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നതിൽ നിന്ന് അങ്ങ് വിരമിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവേ, താഴ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. വിശുദ്ധീകരിക്കാനായി അങ്ങേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരുമുൽക്കാഴ്ചകൾ അതേ ആത്മാവാൽ പവിത്രമാക്കാൻ കനിയണമേ. അങ്ങനെ ഇവ അങ്ങേ ദിവ്യപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുത്തെ കൽപ്പന അനുസരിച്ച് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുമെൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യവേ. യേശുവേ, വിശ്വാസത്തിൻ്റെ രഹസ്യം ഞങ്ങളെ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവേ, അങ്ങ് വീണ്ടും വരുന്നത് വരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതിനാൽ കർത്താവേ, അങ്ങേ പുത്രൻ്റെ രക്ഷാകരമായ പീഠാസഹനവും മഹനീയമായ ഉയർപ്പും സ്വർഗാരോഹണവും ഓർത്തുകൊണ്ടും അവിടുത്തെ പ്രത്യാഗമനം പ്രതീക്ഷിച്ചുകൊണ്ടും ജീവദായകവും പരിഭാവനവുമായ ഈ ബലി കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങേ സഭയുടെ ഈ ബലി തൃക്കൺ പാർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ബലിയിൽ പ്രസാദിക്കുവാൻ അങ്ങ് ആഗ്രഹിച്ച ബലിവസ്തു അംഗീകരിച്ച് അങ്ങേ തിരുക്കുമാരൻ്റെ ശരീരരക്തങ്ങളാൽ പരിപോഷിതരായും അവിടുത്തെ പരിശുദ്ധാത്മാവാൽ പരിപൂരിതരായും ഞങ്ങൾ ക്രിസ്തുവിൽ ഒരു ശരീരവും ഒരാത്മാവുമായി തീരുവാൻ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങളെ അങ്ങേക്കുള്ള നിത്യമായ ഒരു കാണിക്കയായി സമർപ്പിക്കുമാറാകട്ടെ. അങ്ങനെ അങ്ങേ തിരഞ്ഞെടുക്കപ്പെട്ടവരോടൊത്ത് അവകാശം ഞങ്ങൾക്കും ലഭിക്കുവാൻ ഇടയാക്കണമേ. വിശിഷ്യ ദൈവമാതാവായ ഏറ്റവും പരിശുദ്ധ കന്യകാ മറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പൊസ്തലന്മാരോടും മഹിമയേറിയ രക്തസാക്ഷികളോടും ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ അന്തോനീസിനോടും എല്ലാ വിശുദ്ധരോടുമൊത്ത് അങ്ങേ സന്നിധിയിലുള്ള ഇവരുടെ നിരന്തര മധ്യസ്ഥത്താൽ സഹായം കൈവരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അനുരഞ്ജനത്തിൻ്റെ ഈ ബലി സർവലോകത്തിൻ്റെയും ശാന്തിയും രക്ഷയും പരിപോഷിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേ ദാസനായ ഞങ്ങളുടെ ഫ്രാൻസിസ് ബാപ്പായോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ സെബാസ്റ്റ്യൻ മെത്രാനോടും മെത്രാൻ പദവിയിലുള്ളവരോടും വൈദിക ഗണത്തോടും അങ്ങ് നേടിയെടുത്ത സകല ജനങ്ങളോടുമൊത്ത് ഈ ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന അങ്ങേ സഭയെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറപ്പിക്കുവാൻ കനിയണമേ. അങ്ങേ തിരുമുമ്പിൽ നിൽക്കുവാൻ അങ്ങു തിരുവുള്ളമായ ഈ കുടുംബത്തിൻ്റെ അപേക്ഷകൾ ദയാപൂർവം കേട്ടരുളണമേ.
കാരുണ്യവാനായ പിതാവേ, എല്ലായിടത്തും ചിതറിക്കിടക്കുന്ന അങ്ങയെല്ലാ മക്കളെയും അങ്ങിലേക്ക് ദയാപൂർവം ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ മൃതിയടഞ്ഞ സഹോദരരെയും അങ്ങയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയ എല്ലാവരെയും അങ്ങയെ രാജ്യത്തിൽ ദയാപൂർവം പ്രവേശിപ്പിക്കണമേ. അവിടെ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങളായിരിക്കുന്നതോടൊപ്പം അങ്ങയെ മഹത്വത്താൽ നിത്യമായി സംതൃപ്തരാക്കപ്പെടുമെന്നും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴിയാണല്ലോ സകല നന്മകളും അങ്ങ് ലോകത്തിൻ്റെ മേൽ വർഷിക്കുന്നത്. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള എല്ലാ ബഹുമതിയും മഹത്വവും ഈ എന്നും ഈ എന്നേക്കും ആമേൻ. രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റു ചൊല്ല സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, എല്ലാ തിന്മകളിലും നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിലും നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങേ അപ്പസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൻ പാർത്ത് അങ്ങേ തിരുവള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ, കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീത. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ദിവ്യദാനത്താൽ പരിപോഷിതനായി ഞങ്ങളങ്ങേ കാരുണ്യത്തിന് വിനയപൂർവം പ്രാർത്ഥിക്കുന്നു. അങ്ങേ ഏകജാതനെ വിശ്വസ്തയോടെ സ്തുതിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ യഥാർത്ഥ മക്കളെന്ന് വിളിക്കപ്പെടുവാനും അപ്രകാരമായിരിക്കുവാനും ഇടയാക്കേണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവ് നിങ്ങളോട് കൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു.